സ്വന്തം വീട്ടിൽ നിന്നെ കോഴി മുട്ടിക്കാന്ന് വെച്ചാ എനിക്ക് പ്രതികരിക്കണം പ്രതികരിക്കാൻ മറ്റു മാർഗ്ഗമൊന്നും നീ കണ്ടില്ലേ തൊഴിലും തുരയൊന്നും ഇല്ലാത്തവനെ പ്രതികരിക്കുന്നതിനു പോലും പരിമിതി ഉണ്ടടാ റാങ്ക് ലിസ്റ്റിൽ പേരുള്ള ഒരു അഭ്യസ്ത വിദ്യനെ നിലക്കേ എനിക്ക് നിങ്ങളുടെ വികാരമൊക്കെ മനസ്സിലാവുന്നുണ്ട് ഹോ എന്നാലും ഭാവിയെ പറ്റി യാതൊരുവിധ ഗ്യാരണ്ടിയും ഇല്ലാതെ നിങ്ങൾ എങ്ങനെ കുടുംബത്തെ മാനേജ് ചെയ്യും ഓ വലിയ കഷ്ടം ഞാനിപ്പോ താമസിയാതെ ക്ലർക്കാവും കാരണം എന്റെ റാങ്ക് മതി മതി നിർത്ത് എന്റെ റാങ്ക് ലിസ്റ്റിന്റെ ഒരു പൊങ്ങച്ചം കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സപ്പർ സംഘത്തിന്റെ നിയമാവലിയിൽ ഒരു നിബന്ധന ഉണ്ട് അതായത് സംഘാംഗങ്ങളുടെ വീട്ടിൽ മോഷണം അരുത് ശരിയാണ് ഇന്ന് നിന്റെ വീട്ടിൽ വെച്ചാകുമ്പോൾ നാളെ അത് എന്റെ വീട്ടിൽ വെച്ചാ അല്ലെങ്കിലും കോഴി ആയാലും താറാവായാലും ഇളനീരായാലും ആരാന്റെ മുതൽ കട്ടു തിന്നുമ്പോൾ ഒരു രുചി അതുകൊണ്ട് അവനവന്റെ വീട്ടിൽ മോഷണം വേണ്ട ആണത്വത്തിന്റെ ആണിക്കല്ല് സ്വന്തം കുടുംബാംഗങ്ങൾ ചേർന്ന് പറിച്ചെടുക്കുമ്പോ അതിനെതിരെ പ്രതിഷേധിക്കാൻ ആത്മാർത്ഥ സുഹൃത്തുക്കൾ പോലും ഇല്ലെന്ന് വെച്ചാൽ ശരി അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം നിയമാവലി തൽക്കാലത്തേക്ക് നമുക്ക് മാറ്റി എഴുതാം ഇന്ന് രാത്രി നിന്റെ വീട്ടിൽ വെച്ച് ഓക്കെ അയ്യോ ഉറങ്ങ വിളി വിളി അങ്ങനെ ഒരുത്തൻ ഇന്നോട് സൽക്കരിക്കണ്ട നിങ്ങൾ വിട്ടോ ഞാനങ്ങ് എത്തിക്കോണം നീ എവിടെ പോവുക ഞാനങ്ങ് എത്താം ചെറിയ പണിയുണ്ട് അവസാനം മറ്റുള്ളവർക്ക് പണി ഉണ്ടാക്കല്ലേ എന്താടാ കഷ്ടം കഷ്ടം കഷ്ടമല്ല കാഷ്ടം മനസ്സിലാക്കാൻ പറ്റിയില്ല പക്ഷെ മുതുകിനെ നോക്കി ഒരു ഏറ് കൊടുത്തു ആളിന്റെ ശരീരാവസ്ഥയിൽ മിക്കവാറും ആ ഏറിന് ചാവാനാണ് സാധ്യത